ഡൗട്ടോ എത്രയാ തന്റെ പ്ലസ് ടുവിലെ പെർസെന്റേജ്? 84.5. എടോ തനിക്കൊക്കെ ഡൗട്ട് വരേണ്ടത് വേറെ ഫാമിങ്ങിന്റെയോ അഗ്രികൾച്ചറിനൊക്കെ ഡൗട്ടാ വരേണ്ടത്, മനസ്സിലായില്ലേ? എം ബി ബി എസ് സ്റ്റുഡൻസിന്റെ ഡൗട്ട് ഒന്നും തനിക്ക് വേണ്ട, തനിക്ക് എന്തായാലും എം ബി ബി എസ് കിട്ടാൻ പോകുന്നില്ല. എടോ തന്റെ ഒക്കെ എം ബി ബി എസിന്റെ ഡൗട്ടൊക്കെ സോൾവ് ചെയ്യേണ്ട എന്റെ ഒരു ഗതികേട് ആലോചിച്ച് നോക്ക്. ഞാനൊന്നും അത്ര തരം താഴ്ന്നിട്ടില്ല. 94.5 മേലുള്ള ആർക്കെങ്കിലും ഡൗട്ട്സ് തന്നെ മാത്രം ചോദിച്ചാൽ മതി എം ബി ബി എസിന്റെ. ഓക്കെ, അതിന്റെ താഴെയുള്ള എല്ലാവരും ബി ഫാം ആൻഡ് അഗ്രികൾച്ചർ ആർക്കിടെക്ചർ അങ്ങനത്തെ കോഴ്സിന്റെ ഡൗട്ട് മാത്രം നോക്കിയാൽ മതി. എം ബി ബി എസ് എഞ്ചിനീയറിംഗ് സ്കിപ്പ് ചെയ്തേക്കോ. ഓക്കെ, പ്ലസ് ടു 99.9997%. ഓ ഗുഡ് ഗുഡ്, വെരി ഗുഡ്. അൻവറെ, ഈ കുട്ടിക്ക് ഫ്രണ്ട് ക്ലാസ്സിൽ ഫ്രണ്ട് ബെഞ്ചിൽ ടീച്ചറിന്റെ മുഖിന്റെ ഫ്രണ്ടിൽ തന്നെ എടുത്തു. ആ ചെല്ലു ചെല്ലു. ഓ പേരൻസ് രണ്ടാൾ ഡോക്ടേഴ്സ് ആണോ? ഓ ഓ വെരി ഗുഡ് വെരി ഗുഡ്. നിങ്ങൾക്ക് 50% ഓഫ് ഉണ്ടാവും. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് 75% ഓഫ് ഉണ്ട്. യെസ് യെസ്, ഡോണ്ട് മെൻഷൻ ഡോണ്ട് മെൻഷൻ. അന്നേരം ഈ കുട്ടിയുടെ ഒരു ഫുൾ സൈസ് ഫോട്ടോ കൂടി എടുത്ത് വെച്ചേക്ക്, എന്തായാലും ആവശ്യം വരും. ഓക്കെ ഓക്കെ, താങ്ക് യു താങ്ക് യു. എൻ സി ആർ ടി 3 ഭക്ഷണത്തിന് മുന്നേ ശേഷം അരച്ച് കലക്കി കുടിക്കുന്നവർക്ക് ഇവിടെ റാങ്ക് ഉള്ളൂ. ഇവിടെ തന്റെ കാര്യത്തിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ട്, അത് തനിവന്റെ കൂടെ നടന്ന് കൊളാക്കരുത്. നിങ്ങളെല്ലാവരും ബാച്ച് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ബാച്ച് A1 ഉം A2 ഉം നമ്മളുടെ റാങ്ക് കിട്ടാൻ സാധ്യതയുള്ള കുട്ടികളുടെ ബാച്ച്. അത്ര മെച്ചം അല്ലാത്തതും അന്ന് അത്ര മോശം അല്ലാത്തതായിട്ടുള്ള പിള്ളേരാണ് B3 B4 ഉള്ളത്. ഞാൻ അടുത്ത് വരുന്നത് F5 F6. ഇതെന്തായാലും ഫെയിൽ ആവുമ്പോൾ ബാച്ചാണ് F5 and F6. കഴിഞ്ഞ ടെസ്റ്റിൽ മാർക്ക് കുറവാണല്ലോ. വീട്ടിലേക്ക് വിളിക്കുന്ന 1 മിനിറ്റ് നിങ്ങൾക്ക് പഠിച്ചുകൂടെ? വീട്ടിലേക്ക് വിളിക്കുന്ന 1 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ സോൾവ് ചെയ്തൂടെ? സിംപ്ലി വേസ്റ്റിംഗ് ദ ടൈം കോളിംഗ് ഓൾ ദ ടൈംസ് ടു പാരന്റ്സ്. വാട്ട്സ് പാരന്റ്സ് സെയിങ് ടു മച്ച്? വീട്ടിലെ സെയിം വിശേഷം തന്നെയല്ലേ? ആരെങ്കിലും എന്തെങ്കിലും പുതിയത് പറയുന്നുണ്ടോ? ഇല്ലല്ലോ. എവറി ടൈം സെയിങ് ദ സെയിം ന്യൂസ്. ഈ ഒരു കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോക്കൂടെ? ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്തൂടെ? പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, അല്ലാത്ത ആർക്കും റാങ്ക് കിട്ടില്ല. വട്ട് യു തിങ്ക്? ഓൾ ദ ഫസ്റ്റ് റാങ്ക് സെക്കൻഡ് റാങ്ക് ആർ ഓൾവേസ് ഗോയിങ് ഹോം ഹോം ഹൗ ടു ചോദിക്കുന്നതിനാണോ അവരുടെ വിചാരം? നോ, അവരൊക്കെ പഠിക്കുന്നുണ്ട്. 1 മിനിറ്റ് ഈസ് 1 ക്വസ്റ്റ്യൻ, ഡോണ്ട് റിമെമ്പർ ദാറ്റ്. ഈ കൂട്ടത്തിൽ ആർക്കെങ്കിലും ലവേഴ്സ് ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് 2 കാര്യങ്ങളാണ് പറയാനുള്ളത്. ലവറുള്ള ആർക്കും റാങ്ക് കിട്ടില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ലവറിനെ ഞാൻ പേഴ്സണലി കണ്ടുപിടിക്കുകയും നിഷ്കരുണം ക്രൂശിക്കുകയും ചെയ്യും. ഈ 2 കാര്യങ്ങളും ഓർമ്മയിൽ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സിൽ തുടരാം, തുടരാതിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഞാൻ ഊന്നി പറയുകയാണ്, ലവർ ഉള്ള ആർക്കും റാങ്ക് കിട്ടില്ല. ഗുഡ് മോർണിംഗ് സ്റ്റുഡൻസ്, മൈ നെയിം ഇസ് പ്രൊഫസർ മീര ജാസ്മിൻ, MBBS, FRCS, BArk, BTech, PBRS and www.com. സോറി, എൻ്റെ ഡിഗ്രി ഈ പേപ്പറിൽ ഫുൾ കൊള്ളാനുള്ള സ്ഥലമില്ല, അത് കാരണം എൻ്റെ എല്ലാ ഡിഗ്രീസും ഇതിൽ കൊടുത്തിട്ടില്ല. ബട്ട് ഇതിലൊരു അനൗൺസ്മെൻറ്റ് ഉണ്ട്. December 25th നിങ്ങൾക്ക് ലീവ് ആയിരിക്കും ക്രിസ്മസിൻ്റെ, ആൻഡ് 24th വൈകുന്നേരം വരെ ക്ലാസ് ഉണ്ടാവും. 26th മോർണിംഗ് 6 മണിക്ക് ഷാർപ്പ് എല്ലാവരും സ്റ്റഡി ഹാളിൽ കയറിയിരിക്കണം. ആരും വീട്ടിലേക്ക് പോകാൻ പെർമിഷൻ ചോദിച്ച് വരണ്ട. അങ്ങനെ പോകണമെന്നുള്ളവർ കോഴ്സ് നിർത്തി പോവുക. നാളത്തെ തലമുറയ്ക്ക് ഇങ്ങനത്തെ മടിയന്മാരെ ആവശ്യമില്ല. ഓക്കെ, നിങ്ങളുടെ ഹോളിഡേക്കുള്ള അസൈൻമെൻറ്റ് ഈ നോട്ടീസ് ബോർഡിൽ ഇട്ടിട്ടുണ്ടാവും, ഈ പേപ്പറിലുണ്ടാവും. ഈ പേപ്പറിൽ തന്നെ എൻ്റെ ഡിഗ്രീസ് എഴുതിയിട്ടുണ്ട്. ഇതിൽ കൊള്ളുന്ന അത്രയും ഡിഗ്രീസ് എഴുതിയിട്ടുള്ളൂ. ബാക്കി ഡിഗ്രീസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നോട് പേഴ്സണലി വന്ന് ചോദിക്കാം. ബിക്കോസ് ഐ ഹാവ് എ ലോട്ട് ഓഫ് ഡിഗ്രീസ്. ഫോർ യുവർ ഇൻസ്പിറേഷൻ യു ക്യാൻ ആസ്ക് ഡൗട്ട്സ് ടു മീ. ഓൺലി 94.9% മേലുള്ളവർ MBBS എഞ്ചിനീയറിംഗ് ഡൗട്ട്സ് ചോദിച്ചാൽ മതി. ഓക്കെ, താങ്ക് യു.